ഹലോ, എല്ലാവർക്കും നമസ്കാരം കേട്ടോ. ഇത് പറഞ്ഞാൽ ഭയങ്കര അത്ഭുതവും അതിശയവും കൗതുകവും ഒക്കെ തോന്നുന്ന ഒരു വീഡിയോ ഞാനിന്ന് കണ്ടു. സ്പേസിൽ നിന്ന് ബഹിരാകാശത്ത് നിന്ന് ഡയറക്റ്റ് ഭൂമിയിലേക്ക് ഒരു സയൻറ്റിസ്റ്റ്, ഒരു ബഹിരാകാശ ഗവേഷകൻ എന്നൊക്കെ പറയുന്ന ഒരാൾ, എനിക്ക് അദ്ദേഹത്തിൻ്റെ പേര് കറക്റ്റ് ഓർമ്മയില്ല, ഫെലിക്സ് എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അദ്ദേഹം ചാടിയൊരു വീഡിയോ യൂട്യൂബിൽ ഏകദേശം 3 കോടിയിലധികം ആൾക്കാർ കണ്ടൊരു വീഡിയോ ആണ്. അത് കണ്ടപ്പോൾ ഒരു ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. അപ്പോൾ എന്നെപ്പോലെ അറിയാത്ത ഒരുപാട് ആൾക്കാരുണ്ടാവുമല്ലോ. അങ്ങനെയാണെങ്കിൽ അവർക്കും കൂടെ കാണുമ്പോൾ ഒരു കൗതുകം, പുതിയ അറിവും കൂടെയാണല്ലോ. അപ്പോൾ അതൊന്നും എല്ലാവരും കണ്ടോട്ടെ എന്ന് ഓർത്തിട്ട് ഞാനതിൻ്റെ ചെറിയൊരു ഒരു പോർഷൻ ഞാനിതിൻ്റെ ഭാഗമായിട്ട് വീഡിയോ ആയിട്ട് ഇവിടെ കാണിക്കുകയാണ് കേട്ടോ. ഏകദേശം 39,050 മീറ്റർ ദൂരത്ത്, കിലോമീറ്ററുകളോളം ദൂരത്തു നിന്നാണ് അദ്ദേഹം ചാടിയത് കേട്ടോ. ആ വിഷ്വലിൽ കറക്റ്റായിട്ട് പിന്നെ താഴെ ഇരിക്കുന്ന ഭൂമിയും അതേപോലെ ഭൂമി കറങ്ങുമ്പോൾ തന്നെ ആ കൂട്ടത്തിൽ സ്വന്തം ഭൂമി ഒന്ന് കറങ്ങുന്നതും ഈ പരിക്രമണം എന്നൊക്കെ പറയില്ലേ, ആ 2 മൂവ്മെൻറ്റും അതിനകത്ത് ഒരേ സമയം നമുക്ക് കാണാനും പറ്റുന്നുണ്ട് കേട്ടോ. സത്യം പറഞ്ഞാൽ ഇതൊക്കെ കാണുമ്പോൾ തന്നെ നമുക്ക് ഹാർട്ട് ബീറ്റൊക്കെ ഇങ്ങനെ കൂടെ ഒരു പേടിയോ എന്തൊക്കെയോ തോന്നുക. അപ്പം ഇത് ചെയ്ത ആളുടെ അന്നേരത്തെ എക്സ്പീരിയൻസ് ഒക്കെ എന്തായിരിക്കും അല്ലേ. എന്തായാലും ഇത് ചെയ്യാൻ കാണിച്ച ധൈര്യവും, അത് ചെയ്തിട്ട് എന്തായാലും സക്സസ് ആയപ്പോൾ അവർക്കുണ്ടായ സന്തോഷമൊക്കെ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സംഭവം തന്നെയാണ്. അതിൻ്റെ ചെറിയൊരു പോർഷനും കൂടെ ഉണ്ട്, അതും കൂടെ ഞാൻ ഇവിടെ നിന്ന് കാണിച്ചു തരാം കേട്ടോ. ഏകദേശം 4 മിനിറ്റും എന്തോ സംതിങ് സെക്കൻഡും കൊണ്ടാണ് അദ്ദേഹം ഭൂമിയിലെത്തിയത്. പാരച്യൂട്ടിൻ്റെ ഡയറക്റ്റ് നമുക്ക് സംശയം ഉണ്ടാവും, ഡയറക്റ്റ് വന്ന് ഭൂമിയിലേക്ക് എത്തുമ്പോഴത്തേക്ക് തലയിടിച്ച് വീഴൂലേ എന്നൊക്കെ. അപ്പം പിന്നെ ശരിക്കും ഭൂമിൻ്റെ ഒരു അട്രാക്ഷനിലെ ഫോഴ്സ്, മാഗ്നറ്റിക് ഫോഴ്സിൻ്റെ ആ ഉള്ളിലേക്ക് എത്തിയപ്പോഴത്തേക്കും പിന്നെ അദ്ദേഹം പാരച്യൂട്ടുമേലാണ് ഇറങ്ങിയത്. അതിന് അവരുടേതായിട്ടുള്ള കണക്കും കാര്യങ്ങളും ദൂരമൊക്കെ ഉണ്ട്. ഏകദേശം ആ സ്ഥലത്തെത്തിയപ്പോൾ അദ്ദേഹം പാരച്യൂട്ടിലാണ് പിന്നെ ബാക്കിയുള്ള താഴേക്ക് ഇറങ്ങിയത്. അത്രയും ദൂരം പാരച്യൂട്ടില്ലാണ്ടാണ് ഇറങ്ങിയത്. എന്തായാലും വിജയകരമായിട്ട് തന്നെ അദ്ദേഹം ഭൂമിയിലെത്തി. കാണുന്ന നമുക്കും ഭയങ്കര സന്തോഷമായി. സത്യം പറഞ്ഞാൽ ഈ വീഡിയോ മുന്നേ ആൾക്കാർ കണ്ടതാണോന്നോ ഒന്നും എനിക്കറിയില്ല. ഞാൻ ആദ്യമായിട്ടാണ് കണ്ടത്. കണ്ടപ്പം ഭയങ്കര ഒരു പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു ഇമോഷനായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ ഒന്ന് ഷെയർ ചെയ്യണം തോന്നി, അതുകൊണ്ട് ഞാൻ ചെയ്ത വീഡിയോ ആണ്. എല്ലാവരും മുന്നേ കണ്ട വീഡിയോ ആണെങ്കിൽ സോറി, അത്രയേ ഉള്ളൂ. അപ്പം വീണ്ടും നാളെ വേറൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും എല്ലാവർക്കും ടാറ്റാ.